കർത്താവിൽ ബഹുമാനരെ നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ എനിക്കുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. എഫേസ്യ ലേഖന പഠന പരമ്പരയുടെ 33-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാനീയ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രാവശ്യം കൂടി ഈ വചന പഠനവുമായി നിങ്ങളെ സമീപിക്കുന്നതിൽ എനിക്കതിയായ സന്തോഷം ഉണ്ട്. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ ആദ്യത്തെ വാക്ക് ഞാൻ വായിക്കുന്നു. ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിപ്പീൻ. ക്രിസ്തുവും നിങ്ങളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തന്നെത്താൻ ദൈവത്തിന് സൗരഭ്യവാസനയായ വഴിപാടും യാഗവുമായി അർപ്പിച്ച പോലെ നിങ്ങൾ സ്നേഹത്തിൽ നടപ്പീൻ. അതിന്റെ 18-ാം വാക്യം ഞാൻ വായിക്കുന്നു. അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ സംസാരിച്ചും നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിന് പാടിയും കീർത്തനം ചെയ്തും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ദൈവവും പിതാവുമായവന് എല്ലായ്പ്പോഴും എല്ലാവരും വേണ്ടി സ്തോത്രം ചെയ്തു കൊള്ളുവീൻ. ക്രിസ്തുവിന്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ട് ഇരിപ്പീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ വിഷയം വാസ്തവത്തിൽ ഇനി അടുത്ത ദിവസം പറയാൻ പോകുന്ന ഭാഗത്തിന്റെ ഒരു ഇൻട്രഡക്ഷൻ എന്ന നിലയിലാണ്. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 18-33 വാക്യങ്ങളാണ് നമ്മുടെ പഠനത്തിന് ആധാരമായി ഇപ്പോൾ ചെയ്യുന്നത്. ക്രിസ്തീയ ഭവനങ്ങൾ ദൈവ വചനപ്രകാരം ജീവിക്കുമ്പോൾ, അതായത് ക്രിസ്തീയ ഭവനങ്ങളിൽ ദൈവവചനത്തിന് മുഖ്യമായ സ്ഥാനം ഉണ്ടായിരിക്കുമ്പോൾ, സ്വർഗത്തിലെ ദൂതന്മാർ വന്ന് ഭൂമിയിൽ ആ ഭവനങ്ങളിൽ വസിക്കും, അവർക്ക് തങ്ങളുടേതായ എല്ലാ പ്രവർത്തനങ്ങളും ആ ഭവനത്തിലുണ്ടായിരിക്കുമെന്നാണ് ലോക പ്രശസ്ത ഈ ആംഗലേയ സുവിശേഷ പ്രസംഗിയായിരുന്ന ബഹുമാനപ്പെട്ട ചാൾസ് പർജൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്നത്തെ ക്രിസ്തീയ ഭവനങ്ങളിൽ പല സ്ഥലങ്ങളിലും ദൂതാധിവാസത്തിന്റെ പ്രാധാന്യതയും അല്ലെങ്കിൽ അതിന്റെ മാനോഹാരിതയും അനുഭവിക്കുവാൻ കഴിയാതെ പോകുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ പല ഭവനങ്ങളിലും ദൈവ വചനം നമ്മൾ വായിക്കുകയും പഠിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെങ്കിലും വചനത്തിന് കീഴ്പ്പെട്ട് അനുസരിച്ച് ജീവിക്കുന്ന ഒരു ജീവിതശൈലി ഇല്ല എന്നുള്ളതാണ്. ദൈവവചനത്തിന് പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭവനം എന്ന് പറയുന്നത് ദൂതന്മാരുടെ നിരന്തരമായ അധിവാസമുണ്ടായിരിക്കുന്ന ഒരു ഭവനമായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ കുടുംബങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവവചനത്താൽ അല്ല അനേക ഭവനങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഭരിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് വളരെ ദുഃഖകരമാണ്, വളരെ വലുതാണ്. പല ഭവനങ്ങളിലും ഇന്ന് വാസ്തവത്തിൽ ദൈവം അവിടെ വസിക്കുന്നു എന്ന് പറഞ്ഞതിനേക്കാൾ ഭൂതങ്ങൾ അവിടെ വസിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും ശരിയായി ഇരിക്കുന്നത്. കാരണം ദൈവമക്കളാണ് പാർക്കുന്നത്, പക്ഷേ ഭൂതങ്ങളാണ് അവിടെ ഭരിക്കുന്നത് എന്ന് പറയേണ്ടായി വരും. എന്താ കാരണം അറിയാമോ? പല ഭവനങ്ങളിലും ദൈവ വചനത്തിന് വിധേയപ്പെട്ടല്ല കുടുംബങ്ങളിലെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുടുംബം ദൈവ വചനത്തിന് വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് സ്വർഗത്തിന്റെ സന്തോഷം ആ ഭവനത്തിൽ അനുഭവിക്കുവാൻ നമുക്ക് ഇടയായിത്തീരുന്നത്. ഇന്ന് അനേക വിവാഹ ബന്ധങ്ങളും കോടതി കിടക്കുകയാണ്. ക്രൈസ്തവരുടെ കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ വിവാഹ ബന്ധങ്ങൾ വിവാഹ മോചനത്തിനായി കോടതി കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റ് പല ഭവനങ്ങളും, അതായത് കോടതി പോയില്ലാത്ത പല ഭവനങ്ങളിലും ഭാര്യാ ഭർത്താക്കന്മാർ ഒന്നിച്ച് ജീവിക്കുന്നുവെങ്കിലും ഇമോഷണലി, അതായത് വൈകാരികമായി വിവാഹമോചനം ചെയ്യപ്പെട്ട അവസ്ഥയിലാണ് പല ക്രിസ്തീയ ഭവനങ്ങളും ആയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ഭാര്യയോട് അനുസരണവും ബഹുമാനമില്ല, പിന്നെ അതുപോലെ സ്നേഹമില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനോട് അനുസരണമില്ല, മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, പിന്നെ ആ മാതാപിതാക്കൾ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നിങ്ങനെ താറുമാറായിരിക്കുന്ന വൈകാരികമായി, ഒരാളിൽ പറഞ്ഞാൽ വ്രണത ഭാവത്തിലുള്ള അല്ലെങ്കിൽ വൈകാരികമായി ഡൈവോഴ്സ്ഡ് എന്ന് പറയുന്ന നിലയിലാണ് ഇന്നത്തെ അനേക ക്രിസ്തീയ ഭവനങ്ങളും ഇരിക്കുന്നത് എന്ന് എനിക്ക് വാസ്തവമായി പറയാൻ സാധിക്കുന്നത്. കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ ശുശ്രൂഷയിലിരിക്കുന്ന അനേക ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ വൈകാരികമായിരിക്കുന്ന ഗദ്ഗദങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് ആ നിലയിലാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ വാസ്തവത്തിൽ സ്വർഗത്തിൻ്റെ ഒരു മിനിയേച്ചർ ഫോമാണ് ഭൂമിയിലെ കുടുംബം എന്നാണ് വില്യം കോപ്പർ എന്ന് പറയുന്ന ദൈവദാസന് ഒരിക്കൽ അഭിപ്രായപ്പെട്ടത്. പക്ഷേ ആ പാരഡൈസിന്റെ സന്തോഷം, അതായത് പരദേശിയുടെ സന്തോഷം പല ഭവനങ്ങളിലും ഇല്ലാതെയായിരിക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ ഒരു അനുഭവം തന്നെയാണ്. ഇതിനുള്ള മറുപടിയാണ് എന്ത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്
നമ്മുടെ ജീവിതങ്ങളിൽ നിയന്ത്രണത്തിനായി പ്രവേശിക്കാനുള്ളതാണ്. പരിശുദ്ധാത്മാവായ ദൈവം ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതത്തെ നിയന്ത്രിക്കുമ്പോൾ മാത്രമേ അവർക്ക് യോജിച്ച് ഐകമത്യപ്പെട്ട് മുമ്പോട്ട് പോകാൻ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവായ ദൈവം കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുമ്പോൾ മാത്രമേ മാതാപിതാക്കളും മക്കളും ഐക്യപ്പെട്ട് ഒന്നിച്ച് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഒരുപോലെ വരുമ്പോൾ മാത്രമേ വാസ്തവത്തിൽ ആ ദൈവിക സന്തോഷം പ്രകടമാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുകയുള്ളൂ. ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ ചില അടിയന്തരമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എഫ് എസ് ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, വീഞ്ഞ് കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. നിങ്ങൾ ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും ദൈവത്തിന് പാടിയും കീർത്തനം ചെയ്തും കർത്താവും ദൈവവുമായവനെ മഹത്വപ്പെടുത്തിയും ജീവിക്കണം എന്നുള്ള ആ വലിയ ഉത്തരവാദിത്വം പ്രബോധനം അപ്പോസ്തലൻ നൽകുകയാണ്. അപ്പോൾ ആത്മീയ ജീവിതം ദൈവിക ഐക്യതയിൽ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഐക്യതയിൽ നമുക്ക് മുന്നേറുവാൻ കഴിയുകയും സ്വർഗത്തിൻ്റെ സന്തോഷം ഭൂമിയിലെ കുടുംബജീവിതങ്ങൾ അനുഭവവേദ്യമാക്കുവാൻ സാധിക്കുകയും ചെയ്യണമെങ്കിൽ നിശ്ചയമായും ഞാനും നിങ്ങളും പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരാത്മീയ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പരിശുദ്ധാത്മാവിൽ നിറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുക എന്നാണ് എൻ്റെ അർത്ഥം. അല്ലാതെ പെട്രോളോ ഡീസലോ മണ്ണെണ്ണയോ പോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെളിച്ചെണ്ണയോ പോലെ ഒരു പാത്രത്തിൽ നിന്ന് പാത്രത്തിലേക്ക് നിറയ്ക്കാൻ കഴിയുന്ന ഒരു ദ്രവാവസ്ഥയിലുള്ള ഒന്നല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഇവിടെ അപ്പോസ്തലൻ പറയുക, ആത്മാവിൽ നിറയുക എന്ന് പറഞ്ഞാൽ ടു ബി ഫിൽഡ് വിത്ത് ദി സ്പിരിറ്റ് ഓഫ് ഗാഡ് മീൻസ് ടു ബി കൺട്രോൾഡ് ബൈ ദ സ്പിരിറ്റ് ഓഫ് ഗാഡ്. അതായത് പരിശുദ്ധാത്മാവിനാൽ നിറയുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുക എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് നമ്മെ തന്നെ നിറയ്ക്കാൻ കഴിയില്ല, അതിന് നമ്മൾ എന്ത് ചെയ്യണം? നാം ദൈവം നമ്മിൽ നിറ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയേണ്ടതിന് നാം പരിശുദ്ധാത്മാവിനെ നമ്മെ തന്നെ സമർപ്പിച്ച് ഏൽപ്പിക്കണം. പരിശുദ്ധാത്മാവിന് നാം നമ്മെ തന്നെ സമർപ്പിച്ച് ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും പരിശുദ്ധാത്മാവായ ദൈവം നിയന്ത്രണം ഏറ്റെടുക്കുകയും അങ്ങനെ ഒരു വിശ്വാസിയുടെ ജീവിതം പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിതമായി തീരുകയും ചെയ്യും. അതിനെയാണ് സന്തോഷകരമായ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും സന്തോഷകരമായി ജീവിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മ നിയന്ത്രിതമായിരിക്കണം അവരുടെ ഭാര്യാഭർത്തൃ ജീവിതം. ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ച് കുടുംബമായി സന്തോഷമായി ജീവിക്കാൻ കഴിയുമെങ്കിൽ പരിശുദ്ധാത്മ നിയന്ത്രിതമായിരിക്കണം അവരുടെ ക്രിസ്തീയ ജീവിതം. ഭർത്താവ് ഒന്ന് പറയുമ്പോൾ ഭാര്യ 2 പറയും, ഭർത്താവും ഭാര്യയും ഒന്ന് പറയുമ്പോൾ മക്കൾ 4 പറയുന്ന കുടുംബങ്ങളിൽ ഒരിക്കലും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ള കുടുംബം എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ യഹൂദന്മാരെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഈ നിറയുക എന്നുള്ള വാക്ക് നിയന്ത്രിക്കപ്പെടുക എന്നുള്ളതിലേക്ക് ഉള്ള പദപ്രയോഗമാണ് എന്നുള്ളതിന് ചില തെളിവുകൾ ഞാൻ ദൈവത്തിന് പറയാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലൂക്കോസ് 4:22 വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നു, അവർ ക്രോധ പരവശരായി അവൻ്റെ നിര യേശുവിനെ കൊല്ലേണ്ടതിന് അവൻ്റെ നിര തിരിഞ്ഞു എന്ന് പറയുന്നു. അവിടെ ക്രോധ പരവശരായി അവർ അവൻ്റെ നിര തിരിഞ്ഞു എന്ന് ലൂക്കോസ് 4:28 പറയുന്ന ഭാഗത്ത് ദേ വേർ ഫിൽഡ് വിത്ത് ദ റാത്ത് എന്നാണ് എഴുതുന്നത് ഇംഗ്ലീഷിൽ. അതായത് അവരുടെ ക്രോധത്താൽ നിയന്ത്രിക്കപ്പെട്ടവരായി തീർന്നു എന്നാണ്. അപ്പോൾ നിറയുക എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കപ്പെടുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്നതിലേക്കുള്ള തെളിവാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒന്ന്, ദേ വേർ കൺട്രോൾഡ് ബൈ റാത്ത്, അതായത് ക്രോധത്താൽ നിയന്ത്രിതരായി അവർ തീർന്നു, അവർ യേശുവിനെ കൊല്ലാൻ അവനെ ആലോചന ചെയ്തു എന്ന് വായിക്കുന്നു. അതുപോലെ പ്രവൃത്തിയുടെ പുസ്തകം 13:45 വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത് ജൂസ് വേർ ഫിൽഡ് വിത്ത് എൻവി, അതായത് യഹൂദന്മാരോ അസൂയ പൂണ്ടവരായി അവരുടെ നേരെ തിരിഞ്ഞു എന്നാണ് വായിക്കുന്നത്. അപ്പോൾ അസൂയ പൂണ്ട് എന്ന് പറയുന്നതിന് അസൂയയിൽ നിറഞ്ഞവരായി അല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെട്ടവരായി എന്നാണ് അതിൻ്റെ അർത്ഥം. അവരെ എതിർത്തു എന്നാണ് ഈ അർത്ഥം. അതുപോലെ തന്നെ നമ്മൾ വായിക്കുന്ന പല ഭാഗങ്ങളിലും ഈ വൈകാരികമായി അല്ലെങ്കിൽ ഹൃദയപരമായി ആശയപരമായി ക്രോധ പാരവശ്യം കൊണ്ട് അല്ലെങ്കിൽ കോപം കൊണ്ട് അല്ലെങ്കിൽ അസൂയ കൊണ്ട് ഇങ്ങനെയൊക്കെ നിറയുക എന്നിരിക്കുന്നത് നിയന്ത്രിക്കപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ്. ഒരു പാപി കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നു, ആ നിമിഷത്തിൽ തന്നെ അവൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിമജ്ഞനിതനായിത്തീരുന്നു. അതായത് പരിശുദ്ധാത്മാവിൽ അവൻ മുക്കപ്പെടുന്നു. 1 കൊരിന്ത്യർ 12:13 നിരവധി പ്രാവശ്യം നമ്മൾ ആ വാക്യഭാഗം ചിന്തിച്ചിട്ടുള്ളതാണ്. യഹൂദരെന്നോ യഹൂദന്മാരെന്നോ യവനെന്നോ ദാസരെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ലാതെ നാം എല്ലാവരും ഏകാത്മാവിനാൽ സ്നാനമേറ്റും ഏകാത്മാവിനെ പാനം ചെയ്തു പിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർ 12:13 പറയുകയാണ്. ഇത് സംഭവിക്കുന്നത്
പെന്തക്കോസ്തനാളാണ് നമ്മൾ വായിക്കുന്നുണ്ട്. പെന്തക്കോസ്തനാളാണ് ആത്മസ്നാനം സംഭവിക്കുന്നത്. അവരെല്ലാവരും ആത്മാവിൽ നിമഞ്ഞരായി തീരുകയും ആത്മാവിനാൽ നിറയപ്പെടുകയും ചെയ്തു, അതായത് പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്തു എന്ന് വായിക്കുന്നുണ്ട്. പ്രവർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിൽ യഹൂദന്മാരായ ആളുകൾ പരിശുദ്ധാത്മാവിനാൽ നിമജ്ജനപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും, പത്താം അധ്യായത്തിൽ ജാതികൾ പരിശുദ്ധാത്മാവിനാൽ നിമജ്ജനപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും, അങ്ങനെ യഹൂദനും ജാതിയും ഒന്നായി ചേർന്ന് ദൈവസഭാ ശരീരം രൂപപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ നാം വായിക്കുന്നത് അവർ നീതു പരിശുദ്ധാത്മാ നിറവുള്ളവരായി തീർന്നു. പ്രവർത്തന പുസ്തകം അതിൻ്റെ 14 അധ്യായത്തെ 5 വാക്യം അവിടെ വായിക്കുന്നത് ദേവർ ഫിൽഡ് വിത്ത് ദ സ്പിരിറ്റ് എന്നാണ്, അതായത് അവരെല്ലാവരും ആത്മപൂർണരായി തീർന്നു എന്നാണ്. പരിശുദ്ധാത്മപൂർണരായി തീർന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവരായി തീർന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രവർത്തന പുസ്തകം 1 അധ്യായത്തിൻ്റെ 8 വാക്യത്തിൽ അപ്പോസ്തലൻ പറയുമ്പോൾ സുവിശേഷീകരണത്തിന് വേണ്ടുന്ന ശക്തിയുടെ വ്യാപാരത്തിനായി അപരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്നതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ടുണ്ട്. യെരുശലേമിലും യഹൂദയയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകും എന്ന് കർത്താവ് പറഞ്ഞു. അപ്പോൾ അവിടെയും പരിശുദ്ധാത്മാവിൽ നിറയുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുക എന്നാണ് അർത്ഥം. സുവിശേഷീകരണത്തിന് ആ പരിശുദ്ധാത്മാ നിറവ് അല്ലെങ്കിൽ നിയന്ത്രണം ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രവർത്തന പുസ്തകം 2 അതുപോലെ 10 നമ്മൾ വായിച്ചു തന്നെയാണ്. 11 അധ്യായത്തിൻ്റെ 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലും ഫില്ലിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ, അത് നിറവിനെ കുറിച്ച് പറയുമ്പോൾ നിയന്ത്രണം എന്നുള്ള അർത്ഥത്തിലാണ് നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നാം എല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയോടെ വിശ്വാസ സ്നാനത്താൽ ചേർക്കപ്പെട്ടവരാണ്, ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായി മാറ്റപ്പെട്ടവരാണ്. എങ്കിലും നമ്മുടെ അനുദിന ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്കും ആത്മീയ പുരോഗതിക്കും സുവിശേഷീകരണത്തിൻ്റെ അഭിവൃദ്ധിക്കും അതുപോലെ ദൈവവചന പഠനത്തിനും പാരായണത്തിനും പ്രാർത്ഥനാ ജീവിതത്തിനും വിശുദ്ധ ജീവിതത്തിനും പ്രത്യാശയുടെ തികവിനും ഒരു ദൈവവേദന അത്യന്താപേക്ഷിതമായ ഒന്നാണ് പരിശുദ്ധാത്മ നിറവ് എന്ന് പറയുന്നത്. പരിശുദ്ധാത്മ നിറവില്ലാതെ വരുമ്പോഴാണ് നമ്മൾ സംശയങ്ങൾ ഉണ്ടാകുന്നത്, രക്ഷയെക്കുറിച്ച് സംശയം ഉണ്ടാകുന്നത്. ആത്മ നിറവില്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഭയമുണ്ടാകുന്നത്. ആത്മ നിറവില്ലാതെ വരുമ്പോഴാണ് സുവിശേഷ വേലയിൽ താല്പര്യമില്ലാതെ വരുന്നത്. ആത്മ നിറവില്ലാതെ വരുമ്പോഴാണ് പ്രത്യാശയിൽ കുറവുള്ളതായിത്തരുന്നത്. ആത്മ നിറവില്ലാതെ വരുമ്പോഴാണ് കർത്താവിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ നാം വിമുഖത കാണിക്കുന്നത്. ആത്മ നിറവില്ലാതെ വരുമ്പോഴാണ് വിശുദ്ധ ജീവിതം അതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് നമുക്ക് പലപ്പോഴും ബോധ്യമില്ലായി വരുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും എന്ത് ചെയ്യണം? ഒരു വിശ്വാസി തൻ്റെ ആത്മീയ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അനുഭവത്തിൽ മുൻപോട്ട് നീങ്ങണം. അതാണ് അപ്പോസ്തലൻ പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക? വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. നിങ്ങൾ ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും, ആ വാക്യം വായിക്കുക, ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ സംസാരിച്ചും നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിന് പാടിയും കീർത്തനം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവും പിതാവായവന് എല്ലായ്പ്പോഴും എല്ലാറ്റിനു വേണ്ടിയും സ്തോത്രം ചെയ്തുകൊണ്ടും ഇരിപ്പീൻ എന്നാണ് അപ്പോസ്തലൻ അവിടെ പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ സാരം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മ നിറവിൻ്റെ അനുഭവമില്ലാതെ ഒരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല, ഒരിക്കലും ദൈവത്തെ സ്തുതിപ്പാൻ കഴിയില്ല, ദൈവത്തെ ആരാധിപ്പാൻ കഴിയില്ല, ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയില്ല, കർത്താവിൻ്റെ നാമത്തിന് കീർത്തനം പറയാൻ കഴിയില്ല, ദൈവത്തിൽ ആനന്ദിക്കുവാൻ കഴിയില്ല. ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനുഭവം കൊണ്ട് ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ട വിഷയമാണ്. സംശയങ്ങളും അതുപോലെ തന്നെ ഈ പറയപ്പെട്ട ഭയവും പിന്നെ എതിർപ്പും പിന്നെ ഇതെല്ലാം ഉണ്ടാകുന്നത് നമുക്ക് ദൈവാത്മാവിൻ്റെ നിറവ് കുറയുന്ന സമയത്താണ്. അതുകൊണ്ടെന്നറിയാവോ, നമ്മൾ ദൈവാത്മാവിൻ്റെ നിറവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്ന വിഷയം ഈ യേശു ക്രിസ്തുവിനെ സാക്ഷിക്കുക എന്ന വിഷയത്തുള്ള ബന്ധത്തിലാണ് ആത്മനിറവ് ഏറ്റവും അനിവാര്യമായിരിക്കുന്നത്. അതായത് സ്തെഫാനോസ് സുവിശേഷം, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സുവിശേഷം തൻ്റെ അടുക്കൽ തടിച്ചുകൂടി യഹൂദന്മാരുടെ മുമ്പാകെ അദ്ദേഹം അഭിസംബോധന ചെയ്യുമ്പോൾ നാം വായിക്കുന്നവൻ പരിശുദ്ധാത്മ പൂർണ്ണനായി നിന്നുവെന്നാണ്. പരിശുദ്ധാത്മ പൂർണ്ണനായി നിന്ന് അവരോട് സംസാരിച്ചു എന്നാണ് വായിക്കുന്നത്. അപ്പോസ്തലന്മാർ എല്ലാവരും നിരന്തരമായി പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനുഭവം ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വന്ന ആളുകളാണ്. സഭാചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അതാത് കാലങ്ങളിലായി ജീവിച്ചു വന്ന വിശുദ്ധന്മാരായ ആളുകൾ കർത്താവായ യേശു ക്രിസ്തുവിനായി വേർതിരിക്കപ്പെട്ടൊരു ജീവിതത്തിനായി സമർപ്പിച്ചിട്ട് തങ്ങളുടെ ജീവിതം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട്, അതായത് പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് ജീവിച്ചു വന്ന ആളുകളായിരുന്നു എന്ന് നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ 3 കാര്യങ്ങളാണ് ആത്മ നിറവ് അല്ലെങ്കിൽ ആത്മ നിയന്ത്രണത്താൽ വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. 1 സങ്കീർത്തനങ്ങൾ, 2 സ്തുതികൾ, 3 ആത്മീക ഗീതങ്ങൾ. അതിനെ ഞാനിങ്ങനെ പറയാം, സന്തോഷകരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവം, 2
നന്ദിയുള്ള ജീവിതത്തിന്റെ അനുഭവം, മൂന്ന് സമർപ്പണമുള്ള ജീവിതത്തിന്റെ അനുഭവം. അതാണ് എഫേസ് ലേഖനം 5 അധ്യായത്തിന്റെ 20 21 33 വാക്യങ്ങളിൽ അപ്പോസ്തലൻ പറയുന്നത്. നാം പരിശുദ്ധാത്മ നിറവുള്ളവരായി തീർന്നു കഴിഞ്ഞാൽ നാം സന്തോഷമുള്ള ഹൃദയം ഉള്ളവരായിത്തീരും. സന്തോഷമുള്ള ഹൃദയത്തിൽ നിന്ന് മാത്രമേ പാടുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും ദൈവത്തിന് പാടുവാൻ അപ്പോസ്തലൻ പറയുമ്പോൾ, സന്തോഷമുണ്ടെങ്കിലേ പാട്ടുപാടാൻ സാധിക്കും. നിങ്ങൾ സന്തോഷമുള്ളവൻ പാട്ടുപാടട്ടെ എന്നാണ് തിരുവെടുത്തിൽ വായിക്കുന്നത്. അപ്പോൾ സന്തോഷമില്ലെങ്കിൽ എങ്ങനെ പാടാൻ കഴിയും? അപ്പോൾ സന്തോഷം ഉണ്ടാകുമ്പോഴാണ് ദൈവസ്ഥാനം നമുക്ക് പാടുവാനുള്ള ഒരു ആഹ്ലാദം അല്ലെങ്കിൽ അനുഭൂതി നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷമുള്ളവൻ പാട്ടുപാടട്ടെ എന്ന് പറയുന്നു. അതുപോലെ നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം, എല്ലാറ്റിനും നന്ദിയുള്ളവരായിരിക്കുക. ദൈവത്തോട് നന്ദി പറയുക, ഏതിനും എന്തിനും നന്ദി പറയുക. ചെറിയ ആൾ ചിന്തിക്കുക, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയേണ്ടതായിട്ടുണ്ടോ? ഏറ്റവും ചെറുതെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾക്കും ദൈവമുമ്പാകെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് നന്ദി പറയണം. ദൈവത്തോട് തന്നെയല്ല, ദൈവദാസന്മാരോടും ദൈവവിശ്വാസികളോടും നമുക്ക് എന്ത് ഉപകാരവും ചെയ്യുന്ന ആളുകളോടും നമ്മൾ നന്ദി ഉള്ളവരായി ഇരിക്കണം. മൂന്നാമത് അദ്ദേഹം പറയുന്നത് നിങ്ങൾ ചെയ്യണം, നിങ്ങൾ സമർപ്പണമുള്ളവരായി ഇരിക്കണം എന്നാണ്. അപ്പോൾ നിങ്ങൾ സന്തോഷമുള്ളവരായിരിക്കണം, രണ്ട് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം, മൂന്ന് നിങ്ങൾ സമർപ്പിതരായിരിക്കണം, സമർപ്പണബോധം ഉള്ളവരായിരിക്കണം. ഇന്നത്തെ ക്ലാസ് ഞാൻ നീട്ടുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഇനിയും ഞാൻ എടുക്കാൻ പോകുന്ന 34 എപ്പിസോഡിന്റെ മുഖവരിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അവിടെ എല്ലാ അപ്പോസ്തലർ പറയുന്നത് ഒരു ഭൂമിയിലെ ഒരു ഭവനത്തെ എങ്ങനെ സ്വർഗത്തിന്റെ അനുഭൂതി ഉള്ളതാക്കി മാറ്റുവാൻ സാധിക്കും. അതിനുള്ള ഏറ്റവും വ്യക്തമായ പനീഷി, അതായത് ഒറ്റമൂലി പൗലൂസ് പറയുന്നത് യു ബി ഫിൽഡ് വിത്ത് ദി സ്പിരിറ്റ് ഓഫ് ഗോഡ്, അതായത് നിങ്ങൾ എന്ത് ചെയ്യുക? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരായി തീരുക. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങൾ നിറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കും. പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കുമ്പോൾ സംഗീതക്കാരൻ പറയുന്നു, നിന്റെ ആത്മാവ് എന്നെ നേർനിലത്തിൽ നടത്തുമാറാകട്ടെ. അതായത് നേരെയുള്ള വഴിയിൽ ദൈവത്തിന്റെ ആത്മാവ് നടത്തുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്താൽ, അതായത് അവന്റെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്റെ കാര്യങ്ങളിൽ ഏറ്റെടുത്താൽ സംഭവിക്കുന്നതിനെ ചോദിച്ചു കഴിഞ്ഞാൽ, നേർനിലത്തിൽ അതായത് ചൊവ്വായുള്ള പാതയിൽ പരിശുദ്ധാത്മാവ് അവനെ വഴി നടത്തും. അങ്ങനെ വരുമ്പോഴാണ് അത് കുടുംബത്തോട് മുതൽ ആ പ്രത്യേകം പറയുന്നത്. നമ്മുടെ കുടുംബജീവിതത്തിൽ ചെയ്യണം, എല്ലാ ആളുകളും അതായത് പിതാവും മാതാവും മക്കളും ഒരുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നിയന്ത്രിക്കപ്പെട്ടവരായി തീരുമ്പോഴാണ് ആ കുടുംബജീവിതത്തിൽ സന്തോഷവും ഉല്ലാസവും സമാധാനവും അനുഗ്രഹവും നന്മയും ദൈവത്തിൻ്റെ പ്രീതിയും വാത്സല്യവും കഴിയുന്നത്. അങ്ങനെയുള്ള ഭവനങ്ങൾ ചില ആൾ ചിന്തിക്കുന്നത് എല്ലാ ജീവിത സൗകര്യങ്ങളും ഒരുപോലെ വന്നിട്ട് ധനബഹുലതയും ജീവിക്കാനാവശ്യമായ വലിയ മണിബംഗ്ലാവും സഞ്ചരിക്കാനാവശ്യമായ വില കൂടിയ കാടുകളും നല്ല ജോലിയും തൊഴിലവസരങ്ങളും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും ആരോഗ്യവും എല്ലാം ലഭിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കുന്ന സന്തോഷം കിട്ടുന്നത്. അങ്ങനെയല്ല, ചെറിയ ചെറ്റക്കുടലുകൾ അതായത് ഈ പറയപ്പെട്ട യാതൊരു ഫെസിലിറ്റി ഇല്ലാത്ത ചില ആളുകളുടെ ജീവിതത്തിലുള്ള സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഈ കൊറോണ ഉണ്ടാകുന്നതിന് മുമ്പാണ് ഞാനും എൻ്റെ വൈഫും കൂടി ഞങ്ങൾ ഇവിടുന്ന് കുറേ അകലം മാറി ഒരു ചില ഭവനങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങളൊരു ചെറിയ വീട്ടിൽ ചെന്ന് കൊച്ചൊരു വീടാണ്. അതായത് എനിക്ക് വാസ്തവത്തിൽ ആ വീടിനെ കുറിച്ച് വളരെ അത്ഭുതം തോന്നി. കാര്യം ഓല കൊണ്ട് കെട്ടിയ വീടുകൾ ഇന്ന് ഞങ്ങളുടെ ഏരിയയിലൊക്കെ അങ്ങനെ കാണാൻ പോലും ഇല്ല. കാര്യം അങ്ങനെ ഇല്ലാത്ത വീടുകൾ, അങ്ങനെ ഇല്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ച. ഒരു ഓലക്കുടലിൽ ഞങ്ങൾ ചെന്ന് കയറി. ആ ഓലക്കുടലിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പിതാവുണ്ട്, ഒരു മാതാവുണ്ട്, ഒരു കൊച്ചു പെൺകുട്ടിയുണ്ട്, അവരുടെ മകളാണ്. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിൽ കയറി. ആ വീട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന്, ഞാൻ എൻ്റെ വാഹനത്തിലൊക്കെ അവിടെ ചെന്ന് എൻ്റെ കയ്യിൽ വേദോസവും പിന്നെ അതിൻ്റെ അപ്പോൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെന്നപ്പോൾ എനിക്ക് തന്നെ എന്നോടൊരു പ്രയാസം തോന്നി. കാരണം അറിയാവോ, ഇതുപോലെയുള്ള സാധുക്കളുടെ വീട്ടിൽ പോകുമ്പോൾ വാസ്തവത്തിൽ നടന്നാണ് പോകേണ്ടത്, പക്ഷേ നടന്നു പോകുന്ന ദൂരത്തിലല്ല, ബഹുദൂരത്തിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നടന്നു പോകാൻ പറ്റുകയില്ലല്ലോ, അത് തന്നെയല്ല വൈഫിന് നടക്കാനും പ്രയാസമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ പോയി. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങളെ വണ്ടി റോഡിൽ പാർക്ക് ചെയ്തിട്ട് ഈ വീട്ടിൽ കയറി. ഈ വീട്ടിൽ കയറിയപ്പോൾ ഞങ്ങളെ അവരെ കൈക്കൊണ്ട് അവിടെ ഇരിക്കാനൊക്കെ അവിടെ വളരെ പരിമിതമായ സൗകര്യങ്ങളേ ഉള്ളൂ. എന്നാൽ അവരുടെ മുഖത്ത് വളരെ അധികം സന്തോഷം പ്രതിഫലിക്കുന്നതായി ഞാൻ കണ്ടു. എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം, അവർ നന്നായിട്ട് ചിരിച്ച് സന്തോഷിച്ചാണ് ഞങ്ങളെ വരവേറ്റത്. ഇപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സുവിശേഷം പറയാൻ വന്നതാ, കർത്താവിനെക്കുറിച്ച് പറയാനാ, ദൈവസ്നേഹത്തെക്കുറിച്ച് പറയാൻ വന്നതാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്നോട് ആ പിതാവ് ആദ്യം പറഞ്ഞു, ഞങ്ങൾ രക്ഷിക്കപ്പെട്ടതാ ദൈവദാസനെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ ഏത് കൂട്ടായ്മയിലാണ്? അപ്പോൾ ഏതോ ഒരു സ്വതന്ത്ര കൂട്ടായ്മയിലാണ് പോകുന്നത്. അവർ രക്ഷിക്കപ്പെട്ടവരാണെന്നുള്ളത് അവരുടെ ആ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അതറിയാവോ, ഈ ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്നതിലും അധികം സന്തോഷം ഹൃദയത്തിൽ നിറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ ഹൃദയത്തിൽ നിറയുകയും ആ ദൈവാത്മാവ് അവനെ നിയന്ത്രിക്കുകയും ചെയ്യുമ്പോഴാണ്. അപ്പോൾ അവരോട് പറഞ്ഞു, ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണ്, ഞങ്ങളെ കർത്താവായ യേശുവിനെ കൈക്കൊണ്ടവരാണ്.
കർത്താവിലുള്ള സന്തോഷം ജീവിക്കുന്നവരാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റുള്ള എല്ലാ ജീവിത സൗകര്യങ്ങളുള്ള പലരുടെയും മുഖത്ത് കാണാത്തൊരു സന്തോഷം, ഒരാഹ്ലാദം, ഒരാനന്ദം എനിക്ക് ആ മാതാപിതാക്കളുടെയും ആ കൊച്ചു മോളുടെയും മുഖത്ത് കാണാനായിട്ട് കഴിഞ്ഞു. എന്താണ് കാരണം അറിയാവോ? അവർ ഭൗമികമായി ഒന്നുമില്ലാത്തവരാണെങ്കിലും അല്ലെങ്കിൽ ദരിദ്രരാണെങ്കിലും ഹൃദയത്തിൽ അവരെല്ലാം ഉള്ളവരായി, അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി, അവരാത്മപൂർണരായി ജീവിക്കുന്ന ഒരു ചെറിയ പാവപ്പെട്ട ഒരു കുടുംബം. പ്രിയപ്പെട്ട വിശ്വാസികളെ, ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നമ്മുടെ കുടുംബങ്ങൾ, അതായത് കുടുംബജീവിതം എന്ന് പറയുന്നത് ആ സ്വഭവങ്ങൾ വരുമ്പോൾ കർത്താവിലുള്ള സന്തോഷവും കർത്താവ് നിമിത്തമുള്ള സമർപ്പണവും കർത്താവിലുള്ള ദൈവാത്മാവിൻ്റെ നടത്തിപ്പും നമുക്ക് മറ്റുള്ളവർക്ക് നമ്മുടെ വീട്ടിൽ കാണാൻ കഴിയണം. കാരണം എങ്ങനെ അറിയാമോ? അവിടെ ദൈവാത്മ നിയന്ത്രണമുള്ള വീടുകളിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ വസിക്കും, ദൈവത്തിൻ്റെ സന്തോഷം അവിടെ മേൽ, അതായത് യഹോവയുടെ ആനന്ദം ആ ഭവനങ്ങളിൽമേൽ ഉണ്ടാകുമെന്ന്, നിത്യാനന്ദ യഹോവയുടെ സന്തോഷവും ബലവും ആനന്ദവും അങ്ങനെയുള്ള ഭവനങ്ങളുണ്ടാകും. അതായത് നീതിമന്മാരുടെ കൂടാരങ്ങളിൽ ജയസന്തോഷമുണ്ടെന്നാണ് നാഗൽസായി പാടുള്ളത്. നീതിമന്മാരുടെ കൂടാരങ്ങളിൽ ജയസന്തോഷം, അതായത് രക്ഷിക്കപ്പെട്ട ഒരു ദൈവവേദന, പരിശുദ്ധാത്മ നിയന്ത്രണമുള്ള ഒരു ദൈവവേദനയുടെ ജീവിതത്തിലെ, കുടുംബജീവിതത്തിലെ, വിശ്വാസ ജീവിതത്തിലെ, ഭവനങ്ങളിലെ നമുക്ക് കാണുമ്പോൾ അറിയാം അവരുടെ ഹൃദയത്തിലെ സന്തോഷവും ആനന്ദവും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ ഈ വാക്കിൽ നിർത്തട്ടെ. ദൈവം ചോദിച്ചാൽ അടുത്ത ദിവസം ഞാൻ എന്താണ് ഈ ക്രിസ്തീയ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷം, രണ്ട് അവിടുത്തെ നന്ദിയുടെ ഹൃദയം, മൂന്ന് അവിടുത്തെ സമർപ്പണാനുഭവം, ഇത് എന്താണെന്നുള്ളത് അടുത്ത ക്ലാസ്സിൽ ദൈവം ചോദിച്ചാൽ ഞാൻ പറയുന്നതാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഇന്ന് നമ്മോട് തന്നെ ആത്മാർത്ഥമായ ചോദ്യം ചോദിക്കാം. ഞാൻ രക്ഷിക്കപ്പെട്ടൊരു ദൈവവേദനയാണ്, ഞാൻ സ്നാനപ്പെട്ട ആളാണ്, ഞാനൊരു വേർപാടുകാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്, പക്ഷേ ഡു ഐ ഹാവ് ദ ജോയ് ഓഫ് മൈ സാൽവേഷൻ, എൻ്റെ രക്ഷയുടെ സന്തോഷം എനിക്കുണ്ടോ? ഈസ് മൈ ലൈഫ് ബീൻ കൺട്രോൾഡ് ബൈ ദി ഹോളി സ്പിരിറ്റ് ഓഫ് ഗോഡ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണോ എൻ്റെ ജീവിതം നിയന്ത്രിക്കപ്പെടുന്നത്? അതോ എൻ്റെ ജീവിതത്തിൻ്റെ സമൂഹ ഭാഗവും ഞാൻ തന്നെ നിയന്ത്രിക്കുകയും ചെറിയ ഒരു ഭാഗം മാത്രം ദൈവത്തിന് ഞാൻ കൊടുക്കുകയും ചെയ്യുന്നു? നമ്മുടെ ജീവിതം സമ്പൂർണ്ണമായും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി, അതായത് നിയന്ത്രണത്തിനായി നാം ഏൽപ്പിച്ചു കൊടുത്താൽ നിശ്ചയമായും ദൈവ ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും നമ്മുടെ മുഖത്തെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കുകയും ദൈവനാമം മഹത്വപ്പെടുകയും ദൂതന്മാർ അത് കണ്ട് സന്തോഷിക്കുകയും ചെയ്യും എന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്. വീഞ്ഞു കുടിക്കുന്നവർ, കുറെ കഴിയും മദ്യം കഴിക്കുന്നവർ മദ്യത്താൽ നിയന്ത്രിതരായിത്തിരുന്ന പോലെ, പരിശുദ്ധാത്മാവ് നിറയുന്നവർ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിതരായിത്തിരുകയും, വീഞ്ഞു കുടിച്ചവർ കുടിച്ചു മത്തരായി വീഞ്ഞിനാൽ നിയന്ത്രിതരായി അശുദ്ധ വഴികളിലേക്ക് നിയന്ത്രിക്കപ്പെടുന്ന പോലെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നവർ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുകയും ദൈവത്തിൻ്റെ നീതിയുള്ള വചനത്തിൻ്റെ വഴിയിൽ അവരെ ആനയിക്കുകയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിച്ച് അവർ ജീവിക്കുകയും ദൈവത്തിൻ്റെ സന്തോഷം അവരുടെ ഭവനങ്ങളിൽ വസിക്കുകയും ദൈവദൂതന്മാർ അവരോട് കൂടെ അവിടെ പാർക്കുകയും ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അബ്രഹാം സാറായും വയസ്സ് എന്ന വൃദ്ധരായിരുന്നെങ്കിലും അവർ ദൈവകൃപ അനുഭവിക്കുന്നവരും കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുന്നവരുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വായിക്കുന്നത് ദൈവത്തിൻ്റെ ദൂതന്മാർ ആ ഭവനത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ വാസം ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞു. കാരണം അബ്രഹാമിൻ്റെ കൂടാരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് അല്ലെങ്കിൽ കർത്താവിന് താമസിക്കാൻ പാർക്കുവാൻ കഴിയുന്ന സന്തോഷമുള്ള ഒരു ഭവനമായിരുന്നു. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്ന ഈ ആത്മീയ സന്തോഷം നമുക്ക് വീണ്ടെടുക്കുവാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിതമായ ഒരാത്മീയ ജീവിതം, ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് ഇടയായിത്തീരണം വരും ദിവസങ്ങളിൽ. അതിനായി ദൈവം നമ്മെവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 33-ാമത്തെ എപ്പിസോഡ് എഫേസ്യ ലേഖന പഠനത്തിൻ്റെ ഇവിടെ ഞാൻ പരിസമാപിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകിട്ട് എൻ്റെ മറ്റൊരു വീഡിയോ എനിക്ക് ഇവിടെ എൻ്റെ ഈ ഇതിനകത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്, സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് അത് ഒരു കോയിൻസൈഡ് ഉണ്ടാവാതിരിക്കുവാൻ ഇന്ന് വൈകിട്ടത്തെ ലൈവ് ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ള കാര്യം ഈ സമയത്ത് പ്രത്യേകം ഓർപ്പിക്കുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ പരിശുദ്ധാത്മാവിനാൽ ദൈവം നമ്മെ നിറച്ചിട്ട് കർത്താവിൻ്റെ ഇഷ്ടമുള്ള ദൈവത്തിൻ്റെ വഴിയിൽ നാം നടക്കേണ്ടതിനെ അഭ്യസിപ്പിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിച്ചേൽപ്പിക്കാം. ദൈവാത്മാവ് നമ്മെവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൻ്റെ ബൗദ്ധനുമായ ശുശ്രൂഷയിൽ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാർമുള. താങ്ക് യു.